Next topic is compound interest. If the interest is paid on the principal as well as on the accrued interest, it is called compound interest. Generally, in banks, insurance companies, post offices, and in other companies which lend money and accept deposits, compound interest is followed to find the interest. In the number discuss chayunad compound interest ne kurichanu athava kootu palisha. Kootu palisha endanannu arayunnathinu munpu endanu sadharana palisha allengil simple interest endanannu arayanam. Appo endanu simple interest allengil sadharana palisha. Palisha vaangikkunnathu allengil kodukkunnathu mooladhanathinmel maathramaagumbol. മൂലധനത്തിന്മേൽ അല്ലെങ്കിൽ പ്രിൻസിപ്പലിന്മേൽ മാത്രമാകുമ്പോൾ അതിന് സാധാരണ പലിശ എന്ന് പറയുന്നു അഥവാ സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നു. എന്താണ് സിമ്പിൾ ഇൻട്രസ്റ്റ്? പലിശ വാങ്ങിക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത് പ്രിൻസിപ്പലിന്മേൽ മാത്രമാകുമ്പോൾ അതിനെ നമുക്ക് സാധാരണ പലിശ എന്ന് പറയാം അല്ലെങ്കിൽ സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന് പറയാം. ഇനി എന്താകുന്നു കൂട്ടുപലിശ അല്ലെങ്കിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്? ഇഫ് ദ ഇൻട്രസ്റ്റ് ഈസ് പെയ്ഡ് ഓൺ ദി പ്രിൻസിപ്പൽ ആസ് വെൽ ആസ് ഓൺ ദി അക്വയർഡ് ഇൻട്രസ്റ്റ് ഇറ്റ് ഈസ് കോൾഡ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. മൂലധനവും അതിനുള്ള പലിശയും ചേർത്തുള്ള മൊത്തം തുകയ്ക്കുള്ള പലിശയാണ് കൂട്ടുപലിശ എന്ന് പറയുന്നത്. എന്താണ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്? പ്രിൻസിപ്പൽ അല്ലെങ്കിൽ മൂലധനം അതിനുള്ള പലിശ. അപ്പോൾ പ്രിൻസിപ്പലും അതിൻ്റെ ഇൻട്രസ്റ്റും ചേർത്തുള്ള മൊത്തം തുക, ടോട്ടൽ എമൗണ്ട് എത്രയാണോ അതിനുള്ള പലിശയാണ്, ആ ടോട്ടൽ എമൗണ്ടിനുള്ള പലിശയാണ് നമ്മൾ കൂട്ടുപലിശ എന്ന് പറയുന്നത്. ഇപ്പോൾ 1000 രൂപയ്ക്ക് 10 രൂപ ഇൻട്രസ്റ്റ് ആണെങ്കിൽ, ഇവിടെ 1000 എന്നത് പ്രിൻസിപ്പലും 10 രൂപ നമ്മൾ ഇൻട്രസ്റ്റുമാണെന്ന് വിചാരിക്കുക. അപ്പോൾ 1000 രൂപയ്ക്ക് 10 രൂപ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായി? മൊത്തം 1000ഉം ഈ 10ഉം ഇയാൾ അടയ്ക്കണം. ഇനി അടച്ചില്ലെങ്കിൽ 1010 രൂപ മൊത്തം ഉണ്ടാവും. ഈ മൊത്തം ഉണ്ടാകുമ്പോൾ ആ മൊത്തം തുകൻ്റെ മേൽ ഉള്ള പലിശയാണ് നമ്മൾ കൂട്ടുപലിശ. അപ്പോൾ പലിശയും 1000 രൂപയുടെ പലിശ 10 രൂപയാണെങ്കിൽ ആ പലിശയും ഈ മൂലധനവും ചേർത്തിട്ടുള്ള മൊത്തം എമൗണ്ട് എത്രയാണോ അതിനുള്ള പലിശയാണ് നമ്മൾ കൂട്ടുപലിശ എന്ന് പറയുന്നത്. അങ്ങനെയാണ് കൂട്ടുപലിശ അഥവാ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. അപ്പോൾ നമ്മൾ ജനറലി ഇൻ ബാങ്ക്സ്, ഇൻഷുറൻസ് കമ്പനീസ്, പോസ്റ്റ് ഓഫീസസ് ആൻഡ് ഇൻ അതർ കമ്പനീസ് വിച്ച് ലെൻഡ് മണി ആൻഡ് അക്സെപ്റ്റ് ഡെപ്പോസിറ്റ്സ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഈസ് ഫോളോവേഡ് ടു ഫൈൻഡ് ദ ഇൻട്രസ്റ്റ്. ഈ ബാങ്കുകളിലും ഇൻഷുറൻസ് കമ്പനികളും പോസ്റ്റ് ഓഫീസുകളൊക്കെ അല്ലെങ്കിൽ മറ്റു കമ്പനികളൊക്കെ ഇതുപോലത്തെ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ തന്നെയും പണം ഡെപ്പോസിറ്റ് ആയിട്ട് സ്വീകരിക്കുകയും അതുപോലെ പണം കടമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. അവരെല്ലാം സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ അവരെല്ലാം ഫോളോ ചെയ്യുന്നത്, അനുവർത്തിക്കുന്നത്, തുടരുന്നത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്. അഥവാ എന്ത് ഇൻട്രസ്റ്റ്? കൂട്ടുപലിശയാണ് അവർ തുടരുന്നത്, അല്ലാതെ സാധാരണ പലിശ അല്ല. ഇനി പലിശ എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്? പലിശ കാണുന്നതിന് ഒരു ഇക്വേഷൻ ഉണ്ട്, നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുണ്ടാവും. ഐ ഈസ് ഇക്വൽ ടു PNR/100. ഇവിടെ ഐ എന്ന് പറയുമ്പോൾ ഇൻട്രസ്റ്റ് അഥവാ പലിശയാണ് സൂചിപ്പിക്കുന്നത്. പി എന്ന് പറയുമ്പോൾ പ്രിൻസിപ്പൽ അഥവാ മൂലധനം, നമ്മൾ എത്ര പൈസയാണോ നിക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ കടം വാങ്ങിക്കുന്നത് അതിനെയാണ് പ്രിൻസിപ്പൽ എന്ന് അതിനെയാണ് പ്രിൻസിപ്പൽ എന്ന് പറയുന്നത്. ഇനി എന്നു വെച്ചാൽ എന്താ? എന്നു പറയുമ്പോൾ എത്ര കാലത്തേക്കാണ്, കാലാവധി അല്ലേ, എത്ര കാലത്തേക്കാണ് അല്ലെങ്കിൽ ഡ്യൂറേഷൻ എത്രയാണോ അതിനെയാണ് നമ്മൾ എന്. ഇപ്പോൾ വർഷത്തിലാണ് സാധാരണ ഡ്യൂറേഷൻ കണക്കാക്കുന്നത്, അതിനെയാണ് നമ്മൾ എന് എന്ന അക്ഷരം കൂടെ സൂചിപ്പിക്കുന്നത്. ഇനി ആറ് റേറ്റ്, ഇൻട്രസ്റ്റിൻ്റെ റേറ്റിനെയാണ് ആറ് എന്നുള്ള അക്ഷരം കൂടെ സൂചിപ്പിക്കുന്നത്. മൊത്തത്തിൽ നമ്മൾ
ഐ ഈസ് ഈക്വൽ ടു പി എൻ ആർ ബൈ ഹൺഡ്രഡ്. അപ്പോൾ ആറ് ഇത്ര പെർസെൻറ്റേജ്, ഇപ്പോൾ 10% എന്നാണ്, അപ്പോൾ ആറ് ബൈ ഹൺഡ്രഡ്, 10/100 എന്ന് എഴുതുന്നു. 10% എന്ന് പറയുമ്പോൾ റേറ്റ് 10% നിരക്ക് 10% ആണെങ്കിൽ 10/100 അതാണ് ഈ 100 വരുന്നത്, ശതമാനം കണക്കാക്കുമ്പോൾ. അതുപോലെ എൻ, അതുപോലെ പി. അപ്പോൾ ഐ ഈസ് ഈക്വൽ ടു പി എൻ ആർ ബൈ ഹൺഡ്രഡ് എന്നുള്ള ഇക്വേഷൻ വെച്ചാണ് നമ്മൾ സാധാരണയായി ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഒരിക്കൽ കൂടി സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? പലിശ വാങ്ങിക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത് മൂലധനത്തിൻ്റെ മേൽ മാത്രമാകുമ്പോൾ, മൂലധനത്തിന്മേൽ മാത്രമാകുമ്പോൾ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ എമൗണ്ടിനെ മാത്രമാകുമ്പോൾ അതിന് നമുക്ക് സാധാരണ പലിശ എന്ന് പറയുന്നു, അല്ലെങ്കിൽ സിമ്പിൾ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നു. എന്നാൽ പലിശയുടെ മേലെയും കൂടെ, മൂലധനവും പലിശയും കൂടെ ചേർത്തിട്ടുള്ള തുകയുടെ മേലെയാണ് നമ്മൾ പലിശ കണക്കാക്കുന്നതെങ്കിൽ അതിനെ നമുക്ക് കൂട്ടുപലിശ എന്ന് പറയാം. ശരി, നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. രാം ഡെപ്പോസിറ്റഡ് റുപ്പീസ് 8,000 വിത്ത് എ ഫൈനാൻസ് കമ്പനി ഫോർ 3 years അറ്റ് ആൻ ഇൻട്രസ്റ്റ് ഓഫ് 15% പെർ ആന്വം. വാട്ട് ഈസ് ദ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ദാറ്റ് രാം ഗെറ്റ്സ് ആഫ്റ്റർ 3 years? രാം ഡെപ്പോസിറ്റ് ചെയ്തു എത്ര രൂപ? 8,000 രൂപ ഒരു ഫൈനാൻസ് കമ്പനിയിൽ രാം ഡെപ്പോസിറ്റ് ചെയ്തു ഫോർ 3 years, 3 വർഷത്തേക്ക്. അപ്പോൾ രാം എന്ന് പറയുന്ന ആൾ 3 വർഷത്തേക്ക് 8,000 രൂപ ഒരു ഫൈനാൻസ് കമ്പനിയിൽ നിക്ഷേപിച്ചു അറ്റ് ആൻ ഇൻട്രസ്റ്റ് ഓഫ് 15% per annum. എത്രയാണ് ഇൻട്രസ്റ്റിന് നിരക്ക്? 15%, വാർഷിക നിരക്ക് 15% കണക്കിൽ അയാൾ ഡെപ്പോസിറ്റ് ചെയ്തു. വാട്ട് ഈസ് ദ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ദാറ്റ് രാം ഗെറ്റ്സ് ആഫ്റ്റർ 3 years? 3 വർഷമാകുമ്പോൾ അയാൾക്ക്, 3 വർഷത്തിന് ശേഷം അയാൾക്ക് എത്ര ഇൻട്രസ്റ്റ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, കൂട്ടുപലിശ എത്ര കിട്ടും? ഇയാളുടെ 8,000 രൂപയുടെ മേൽ എത്ര കൂട്ടുപലിശ കിട്ടും? നിരക്ക് 15%, കാലാവധി 3 വർഷവും. ഇനി ഈ പ്രോബ്ലം നമ്മൾ ചെയ്യുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ എഴുതേണ്ടത് എന്താണ്? പ്രിൻസിപ്പൽ ഫോർ ദി ഫസ്റ്റ് ഇയർ, ആദ്യത്തെ വർഷം. 3 വർഷമാണ്, ആദ്യത്തെ വർഷത്തെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. എത്രയാണ് അടച്ചത്, ഡെപ്പോസിറ്റ് ചെയ്തത്? 8,000 രൂപ. അപ്പോൾ പ്രിൻസിപ്പൽ ഫോർ ദ ഫസ്റ്റ് ഇയർ പി ഈസ് ഈക്വൽ ടു റുപ്പീസ് 8,000. 8,000 രൂപയാണ് അയാൾ ഡെപ്പോസിറ്റ് ചെയ്തത്. ഇനി ആദ്യത്തെ വർഷം എന്ന് പറയുമ്പോൾ 1 വർഷമേ ഉള്ളൂ അല്ലേ. അപ്പോൾ എൻ ഈസ് ഈക്വൽ ടു നമ്പർ ഓഫ് ഇയേഴ്സ്, എൻ ഈസ് ഈക്വൽ ടു 1. ഇനി ഇൻട്രസ്റ്റ് ഫോർ ദി ഫസ്റ്റ് ഇയർ, ആദ്യത്തെ വർഷത്തേക്കുള്ള പലിശ ഇൻട്രസ്റ്റ്, ഐ ഈസ് ഈക്വൽ ടു പി എൻ ആർ ബൈ ഹൺഡ്രഡ് അല്ലേ. ഇക്വേഷൻ എന്താണ്? ഐ ഈസ് ഈക്വൽ ടു പി എൻ ആർ ബൈ ഹൺഡ്രഡ് ആകുന്നു ഇക്വേഷന്. അപ്പോൾ ദാറ്റ് ഇസ് ഈക്വൽ ടു, ഇവിടെ പി എന്ന് പറയുന്ന അത്ര 8,000, എൻ 1 വർഷം, റേറ്റ് 15/100 അല്ലേ, 100 വഴി എഴുതണമല്ലോ അല്ലേ, ഇക്വേഷനിലുള്ളതാണ്. അപ്പോൾ 8,000 × 1 × 15 ഓൾ ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ദാറ്റ് ഇസ് റുപ്പീസ് 1,200, 1,200, 1,200 രൂപയാണ് അയാൾക്ക് കിട്ടുക. ഇനി എമൗണ്ട് അറ്റ് ദി എൻഡ് ഓഫ് ഫസ്റ്റ് ഇയർ, ഒരു വർഷം കഴിയുമ്പോൾ, അല്ല ഇൻട്രസ്റ്റ് നമ്മൾ 1,200 രൂപയാണെന്ന് കണ്ടെത്തി. ഇനി ഒരു വർഷം കഴിയുമ്പോൾ അയാൾക്ക് അയാളുടെ ടോട്ടൽ എത്ര പൈസ, എത്ര എമൗണ്ട് അയാളുടെ കയ്യിൽ കിട്ടും എന്ന് പറയുമ്പോൾ, ഈ മൂലധനം എത്രയാണ്? 8,000 രൂപയും ഈ 1,200 രൂപ ഇൻട്രസ്റ്റും, 8,000 രൂപയും 1,200 രൂപ ഇൻട്രസ്റ്റും. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടി കിട്ടുന്ന ടോട്ടൽ തുകയാണ് അയാളുടെ എമൗണ്ട് ഒരു വർഷത്തിന് ശേഷം, അല്ലെങ്കിൽ 1 വർഷമാകുമ്പോൾ അയാൾക്ക് കയ്യിൽ കിട്ടുക. അപ്പോൾ പി പ്ലസ് ഐ 8,000 + 1,200, ദാറ്റ് ഇസ് 8,000 + 1,200 അല്ലേ, നമുക്ക് 9,200, 9,200 രൂപ കിട്ടും. 8,000, 1,200, 9,200. അപ്പോൾ അയാളുടെ രണ്ടാമത്തെ വർഷത്തെ പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് എന്തായിരിക്കും? അയാൾക്ക് കിട്ടിയ പൈസ, ഇപ്പോൾ പ്രിൻസിപ്പലായിട്ടാണ് അത് കണക്കാക്കുന്നത്. എത്രയാണ് പ്രിൻസിപ്പൽ? സെക്കൻഡ് ഇയറിൽ വരുന്ന പ്രിൻസിപ്പലാണെന്ത്? 9,200. അപ്പോൾ 9,200 രൂപ രണ്ടാം വർഷം അയാൾക്ക് പ്രിൻസിപ്പൽ ആയി വന്നു, അഥവാ പലിശയും മുതലും ചേർത്തുള്ള എമൗണ്ട്. 1,200 രൂപ പലിശയുണ്ട്, 8,000 രൂപ അയാളുടെ ഫസ്റ്റ്
ഇയറിലെ അല്ലെങ്കിൽ അയാളുടെ ഡെപ്പോസിറ്റ് ചെയ്ത പൈസ അഥവാ പ്രിൻസിപ്പൽ 8000 രൂപ ഉണ്ട്, 1100 രൂപ ഇൻട്രസ്റ്റും, രണ്ടും കൂടെ ചേർത്ത് കഴിയുമ്പോൾ 9200 രൂപ അയാൾക്ക് ഫസ്റ്റ് ഇയറിൽ കിട്ടി. ഇനി സ്റ്റെപ്പ് 2, പ്രിൻസിപ്പൽ ഫോർ ദി സെക്കൻഡ് ഇയർ പി ഇസ് ഇക്വൽ ടു റുപ്പീസ് 9200. 9200 രൂപയാണ് ഇപ്പോൾ രണ്ടാമത്തെ വർഷം അയാളുടെ പ്രിൻസിപ്പൽ എന്ന് പറയുന്നത്. നേരത്തെ കണ്ടല്ലോ 1200 8000 കൂടെ കൂട്ടപ്പോൾ 9200 കിട്ടിയല്ലോ അയാൾക്ക്. അതാണ് ഇപ്പോൾ ഇനി രണ്ടാമത്തെ വർഷം പ്രിൻസിപ്പൽ ആയി കണക്കാക്കുന്നത്. ഇനി ഈ ഒരു വർഷത്തേക്ക് നമുക്ക് വീണ്ടും നമ്പർ ഓഫ് ഇയേഴ്സ് എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് ഇയേഴ്സ് ഇത്ര 1, ഇൻട്രസ്റ്റ് ഫോർ ദി സെക്കൻഡ് ഇയർ രണ്ടാമത്തെ വർഷത്തേക്കുള്ള ഇൻട്രസ്റ്റ്. ഇവിടെ രണ്ടാമത്തെ വർഷമാണെങ്കിലും ഈ ഒരു ഇപ്പോഴുള്ള കറൻറ്റ് ഇയർ, ഇപ്പോഴുള്ള നിലവിലുള്ള ഒരു വർഷം തന്നെ കണക്കാക്കുന്നു. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് 9200 കയ്യിലുള്ള സമയത്ത് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു വർഷമാണ് പിന്നെ കണക്കാക്കുന്നത്. അല്ലാതെ അതിന് മുമ്പുള്ള വർഷം പിന്നീട് നമ്മൾ നോക്കുന്നില്ല. ഇനി രണ്ടാമത്തെ വർഷം അയാൾക്ക് ഒരു വർഷം തന്നെയാണ്, വർഷത്തിൻ്റെ എണ്ണം ആണ് കണക്കാക്കുന്നത്, ഒരു വർഷം തന്നെ. ഇൻട്രസ്റ്റ് ഫോർ ദ സെക്കൻഡ് ഇയർ ഐ ഇസ് ഇക്വൽ ടു പി എൻ ആർ ബൈ 100. 9200 ഇൻറ്റു 1 ഇൻറ്റു 15 ബൈ ഹോൾ ഡിവൈഡഡ് ബൈ 100. നമുക്ക് 9200 ഗുണിക്കണം 1 ഗുണിക്കണം 15 ഹോൾ ഡിവൈഡഡ് ബൈ 100 നമുക്ക് ഉത്തരം കിട്ടുന്നത്. അതിൻ്റെ പലിശ ആയിട്ട് നമുക്ക് രണ്ടാമത്തെ വർഷത്തിൽ ആ മൊത്തം വർഷത്തിൽ കിട്ടുന്നത് 1380 രൂപയാണ് അയാൾക്ക് പലിശയായിട്ട് കിട്ടുന്നത്. 1380 രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ രണ്ടാമത്തെ വർഷം എമൗണ്ട് അറ്റ് ദി എൻഡ് ഓഫ് സെക്കൻഡ് ഇയർ, സെക്കൻഡ് ഇയറിൽ കിട്ടുന്ന മൊത്തം തുക എന്ന് പറയുന്നത് എന്താണ്? സെക്കൻഡ് ഇയറിൽ അയാൾക്ക് മൊത്തം കിട്ടുന്ന തുക എന്ന് പറയുന്നത് ഈ 1380 പലിശയും, നേരത്തെ എത്രയായിരുന്നു പ്രിൻസിപ്പൽ? 9200 അല്ലേ, തുടക്കത്തിൽ 9200 ആണല്ലോ അല്ലേ, കഴിഞ്ഞ വർഷത്തേതും കൂടെ കൂട്ടി 9200 പ്രിൻസിപ്പളായി വന്നത്. ആ പ്രിൻസിപ്പൽ നമ്മളിവിടെ എഴുതുന്നു, പ്രിൻസിപ്പൽ 9200 പ്ലസ് ഈ ഇൻട്രസ്റ്റും. അപ്പോൾ ടോട്ടൽ 10580 രൂപ ആയി ഇപ്പോൾ ഇയാൾക്ക് കിട്ടിയ മൊത്തം തുക. ഇത് തന്നെയാണ് എന്ത്, ഇത് തന്നെ ഈ 10580 രൂപയാണ് നമ്മൾ മൂന്നാമത്തെ വർഷത്തെ പ്രിൻസിപ്പളായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അയാളുടെ കയ്യിലിപ്പോൾ 10580 രൂപ ഇയാൾക്ക് കിട്ടി മൊത്തം. ഇനി അതാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി പ്രിൻസിപ്പളായിട്ട് കണക്കുന്ന എടെ കഴിഞ്ഞ വർഷത്തെയും മുമ്പത്തെ വർഷത്തെയും പലിശയും മൊത്തത്തിലുണ്ടാകുന്ന പിന്നെ പ്രിൻസിപ്പളും എല്ലാം കൂടി കൂട്ടിയിട്ട് വരുന്നത് 10580 വരുന്നത്. 10580 അത് തന്നെയാണ് പ്രിൻസിപ്പൽ ഫോർ ദി തേർഡ് ഇയർ. മൂന്നാമത്തെ വർഷത്തേക്കുള്ള പ്രിൻസിപ്പളും ഇത് തന്നെയാണ്, ഇയാൾ കിട്ടിയ ടോട്ടൽ എമൗണ്ട് തന്നെയാണ്. ഓക്കെ, സ്റ്റെപ്പ് 3, മൂന്നാമത്തെ സ്റ്റെപ്പ് പ്രിൻസിപ്പൽ ഫോർ ദി തേർഡ് ഇയർ. മൂന്നാമത്തെ വർഷത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞല്ലോ 10580 അല്ലേ. ഇനി മൂന്നാമത്തെ വർഷം ആ ഒരു വർഷം അപ്പോൾ എൻ ഇസിക്കൽ ടു 1, ഇൻട്രസ്റ്റ് ഫോർ ദി തേർഡ് ഇയർ മൂന്നാമത്തെ വർഷത്തേക്കുള്ള ഇൻട്രസ്റ്റ് അതും ഇതുപോലെ കാൽക്കുലേറ്റ് ചെയ്യുക. ഐ ഇസിക്കൽ ടു പി എൻ ആർ ബൈ 100. ഇവിടെ പി എന്ന് പറയുമ്പോൾ എന്താണ്, 10580 ഇൻറ്റു 1 ഇൻറ്റു 15 അല്ലേ. 1 ഡ്യൂറേഷന് 15%, അതൊന്നും മാറിയിട്ടില്ല. ഇവിടെ മാറിയിട്ടുള്ളത് പ്രിൻസിപ്പൽ മാത്രമാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ അയാൾക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് 1587 രൂപ ഇൻട്രസ്റ്റായിട്ട് കിട്ടുന്നു. ഇനി മൂന്നാമത്തെ വർഷത്തിൻ്റെ അവസാനം ഈ വ്യക്തിക്ക് കിട്ടുന്ന ടോട്ടൽ എമൗണ്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? എമൗണ്ട് അറ്റ് ദി എൻഡ് ഓഫ് തേർഡ് ഇയർ, മൂന്നാമത്തെ വർഷം കിട്ടുന്നത് ആ പ്രിൻസിപ്പൽ. ഇപ്പോൾ മൂന്നാമത്തെ വർഷം തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന പ്രിൻസിപ്പലും അന്നേരം ഉണ്ടായ ആ ഒരു വർഷം ഉണ്ടായിട്ടുള്ള എന്ത് ഇൻട്രസ്റ്റും. അപ്പോൾ ഈ വർഷത്തെ മൂന്നാമത്തെ വർഷത്തെ പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് 10580 രൂപയും ഇൻട്രസ്റ്റ് 1587 രൂപയും ടോട്ടൽ 12167. ഇത്രയും രൂപ അയാൾക്ക് മൂന്ന് വർഷത്തിൻ്റെ ഒടുവിൽ അയാൾക്ക് കിട്ടി. ഇയാളുടെ കയ്യിൽ കിട്ടിയ പണം അത്രയുമാണ്. ഇനി മൂന്ന്
വർഷത്തിന് ശേഷം അല്ലെങ്കിൽ മൂന്ന് വർഷമാകുമ്പോൾ അവസാനമാകും, മൂന്ന് വർഷത്തിൻ്റെ അവസാനം അയാൾക്ക് കിട്ടുന്ന ടോട്ടൽ എമൗണ്ട് അല്ലെങ്കിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, ടോട്ടൽ എമൗണ്ട് 12,167, ഇനി കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കൂട്ട് പലിശ അല്ലെങ്കിൽ പലിശ മാത്രമായിട്ട് എത്ര രൂപ അയാൾക്ക് കിട്ടി എന്നുള്ളതാണ്. അയാൾക്ക് മൊത്തം മൂലധനം അടക്കമാണ് ഈ 12,167. ഇനി നമുക്ക് അറിയേണ്ടത് എത്ര കൂട്ട് പലിശ അല്ലെങ്കിൽ പലിശ എത്ര കിട്ടി മൂന്ന് വർഷത്തിനൊടുവിൽ. അപ്പോൾ ഹെൻസ് ദ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ദാറ്റ് രാം ഗെറ്റ്സ് ആഫ്റ്റർ 3 years, മൂന്ന് വർഷത്തിന് ശേഷം അയാൾക്ക് കിട്ടിയ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എത്രയെന്ന് വെച്ചാൽ അയാൾക്ക് കിട്ടിയ ടോട്ടൽ എമൗണ്ട് എ മൈനസ് പ്രിൻസിപ്പൽ, അയാളുടെ 8,000 രൂപയാണ് അയാളുടെ പ്രിൻസിപ്പൽ. തുടക്കത്തിൽ അയാൾ 8,000 രൂപയെ നിക്ഷേപിച്ചിട്ടുള്ളൂ, ഇപ്പോൾ ടോട്ടൽ 12,167 രൂപ അയാളുടെ കയ്യിൽ കിട്ടി. 8,000 രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞപ്പോൾ മൂന്ന് വർഷത്തിന് ശേഷം കിട്ടിയത് 12,167 രൂപ. അപ്പോൾ അയാൾക്ക് കിട്ടിയ ഇൻട്രസ്റ്റ് മാത്രം എത്രയാണ് എന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ നമുക്ക് അറിയേണ്ടത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എത്ര. അപ്പോൾ നമുക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കണക്കാക്കുന്നതിന് ടോട്ടൽ എമൗണ്ട് എ, ഈ എമൗണ്ടിൽ നിന്നും എത്ര എമൗണ്ട് ആണോ അതിൽ നിന്നും ആ പ്രിൻസിപ്പൽ തുടക്കത്തിൽ വെച്ച പൈസ, നിക്ഷേപിച്ച പൈസ അല്ലെങ്കിൽ പണം അത് എത്രയാണെന്ന് നോക്കിയിട്ട് അത് മൈനസ് ചെയ്താൽ മതി. അപ്പോൾ ടോട്ടൽ 12,167 കണ്ടില്ലേ, 12,167. ₹12,167 ആണ് അയാൾക്ക് മൂന്ന് വർഷത്തിന് ശേഷം കിട്ടിയത്. അപ്പോൾ നമുക്ക് ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും, ഈ 12,167 രൂപീസ് നിന്നും അത്രയും രൂപയിൽ നിന്നും ടോട്ടൽ പ്രിൻസിപ്പൽ അത്ര 8,000 രൂപ, അത് മൈനസ് ചെയ്താൽ നമുക്ക് ബാക്കി കിട്ടും. അപ്പോൾ കിട്ടുന്നത് 4,167 രൂപ. അപ്പോൾ അയാൾക്ക് കിട്ടിയ പലിശ മാത്രം 4,167 രൂപ കിട്ടി, 4,167 അത്രയും രൂപ അയാൾക്ക് കിട്ടി. If the principal is P, rate of interest per annum is R%, and the period of time or the number of years is N, then we deduce the compound interest formula as follows. Principal P yum rate of interest palisha nirakku R sadamanam anengil allengil period of time N anengil namukku compound interest form kandupidikkunna oru formula kaanikkam. അപ്പോൾ നമുക്ക് ഇതുവരെ നമ്മൾ സാധാരണ രീതിയിലാണ് കണ്ടെത്തിയത്. ഇത് ഇതിനു വേണ്ടി മാത്രമായിട്ട് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാണാനുള്ള ഒരു ഫോർമുലയാണ് ഇനി പറയുന്നത്. ഇവിടെ പി എന്ന് പറയുന്നത് പ്രിൻസിപ്പലും ആറ് നിരക്കും എൻ കാലാവധിയുമാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. പ്രിൻസിപ്പൽ ഫോർ ദ ഫസ്റ്റ് ഇയർ ഈസിക്വൽ ടു പി, ഇൻട്രസ്റ്റ് ഫോർ ദ ഫസ്റ്റ് ഇയർ ഈസിക്വൽ ടു പി എൻ ആർ ബൈ 100 അല്ലേ. പി തന്നിട്ടുണ്ട്, എൻ തന്നിട്ടുണ്ട്, ആറും തന്നിട്ടുണ്ട്. പ്രിൻസിപ്പൽ പി, കാലാവധി ഡ്യൂറേഷൻ എൻ, റേറ്റ് ആർ, ഈ കണക്കിലാണെങ്കിൽ ഇൻട്രസ്റ്റ് എന്തായിരിക്കും, ഇൻട്രസ്റ്റ് ഐ ഈസിക്വൽ ടു പി എൻ ആർ ബൈ 100. ഇനി നമുക്കിവിടെ ഒരു വർഷം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പി ഇൻറ്റു 1 × R അതൊക്കെ അതുപോലെ തന്നെ 100 ÷ 100 ദാറ്റ് ഈസ് ഈക്വൽ ടു പി ഇൻറ്റു ആർ ബൈ 100. ഇനി എമൗണ്ട് അറ്റ് ദി എൻഡ് ഓഫ് ഫസ്റ്റ് ഇയർ, ഒന്നാമത്തെ വർഷം കിട്ടുന്ന എമൗണ്ട് പി പ്ലസ് ഐ എന്ന് നമുക്കറിയാം. നേരത്തെ ചെയ്ത കണക്കിൽ നിന്നും പ്രോബ്ലത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം പി പ്ലസ് ഐ. ഇവിടെ പി തന്നെ പ്രിൻസിപ്പൽ, ഒന്നാമത്തെ വർഷവും പി തന്നെയാണ്, അല്ല സോറി, ആ ഓക്കെ, ഫസ്റ്റ് ഇയർ എൻഡ് ഓഫ് ദി ഫസ്റ്റ് ഇയർ പി തന്നെയാണ്. ഇനി ഐ എന്ന് പറയുന്നത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു പി ആർ ബൈ 100 അല്ലേ, ഫസ്റ്റ് ഇയറിലെ ഇൻട്രസ്റ്റ് പി ആർ ബൈ 100. അപ്പം നമ്മളൊരു ഇക്വേഷൻ കണ്ടെത്തുകയാണ്, ഇതുപയോഗിച്ചിട്ട് നമുക്ക് ഒരു ഇക്വേഷൻ എങ്ങനെയാണെന്ന് കണ്ടെത്തുകയാണ് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ പി എന്ന് പറയുന്നത് എന്താണ്, പ്രിൻസിപ്പൽ എന് ഡ്യൂറേഷന് ആറ് നിരക്ക്. ഈ രീതിയിൽ നമ്മൾ ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നാമത് ഒരു വർഷമാണെങ്കിൽ അതിന് പി അവിടെ ആ ഒരു വർഷത്തേക്കുള്ള ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പി ആർ ബൈ 100 ആയിരിക്കും. കാരണം
എന്ന് ഒന്ന് എന്ന് കൊടുത്തപ്പോൾ നമുക്ക് എന്താ എന്ത് കിട്ടി പി ഇൻറ്റു വൺ ഇൻറ്റു ആർ, അതായത് പി ഇൻറ്റു ആർ ഒന്ന് എന്ന് കഴിഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ വാല്യുവേറ്റ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അത് തന്നെ അല്ലേ, പി ഇൻറ്റു ആർ ഇൻറ്റു ഒന്ന് തന്നെ അത് തന്നെ പി ആർ തന്നെ, പി ആർ ഡിവൈഡ് ബൈ ഹൺഡ്രഡ്. ഇനി എമൗണ്ട് അറ്റ് ദി എൻഡ് ഓഫ് ഫസ്റ്റ് ഇയർ, ഫസ്റ്റ് ഇയറിൻ്റെ അവസാനത്തിൽ എത്ര എമൗണ്ട് ഉണ്ട്, പി പ്ലസ് ഐ അല്ലേ, പി പ്ലസ് ഐ. അപ്പോൾ പി പി തന്നെ എഴുതി, ഐക്ക് പകരം നമ്മൾ പി ആർ ബൈ ഹൺഡ്രഡ്. നമുക്ക് ഈ പിയും പിയും കോമൺ ആണ്, ഇതിലും ഇതിലും പി ഉണ്ട്, പുറത്തേക്ക് എടുത്തു. പിന്നെ ഈ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും, വണ്ണ് പി ഇൻറ്റു വണ്ണ് പി തന്നെ അല്ലേ, പ്ലസ് ഇട്ടു. പിന്നെ ഇവിടെ ഒരു പി ഉണ്ട്, അത് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആറ് മാത്രം എഴുതിയാൽ മതി, ബാക്കിയുള്ളത് ആറ് ബൈ ഹൺഡ്രഡ്. അപ്പോൾ പി ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ്. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷനെ പി പ്ലസ് പി ആർ ബൈ ഹൺഡ്രഡ് എന്ന ഇക്വേഷൻ നമുക്ക് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, എന്ത് കിട്ടി, പി ബ്രാക്കറ്റിൽ പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് എന്നുള്ളത് പ്രിൻസിപ്പൽ ഫോർ ദ സെക്കൻഡ് ഇയറായി നമുക്ക് കണക്കാക്കാം അല്ലേ. എമൗണ്ട് ഓഫ് എമൗണ്ട് അറ്റ് ദി എൻഡ് ഓഫ് ഫസ്റ്റ് ഇയർ, ഫസ്റ്റ് ഇയറിലെ അവസാനത്തിൽ കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് എന്താണ്, രണ്ടാമത്തെ സെക്കൻഡ് ഇയറിലുള്ള പ്രിൻസിപ്പലാണ്. അപ്പോൾ നമുക്കിതിനെ പ്രിൻസിപ്പൽ ഫോർ ദി സെക്കൻഡ് ഇയർ എന്ന് പറയാം, ഈ പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡിന്. ഓക്കെ, ഇൻട്രസ്റ്റ് ഫോർ ദി സെക്കൻഡ് ഇയർ, രണ്ടാമത്തെ വർഷത്തെ ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് പി എൻ ആർ ബൈ ഹൺഡ്രഡ് തന്നെയാണ് അവിടുത്തെ ഇക്വേഷനും. അപ്പോൾ നമുക്ക് പി എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ പി രണ്ടാമത്തെ വർഷത്തെ പി എന്ന് പറയുമ്പോൾ പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡാണ്, ഒന്നാമത്തെ വർഷ അവസാനമുള്ള എമൗണ്ട് അതുതന്നെയാണ് രണ്ടാമത്തെ വർഷത്തെ പ്രിൻസിപ്പൽ അല്ലേ. അപ്പോൾ പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡാണ് ഇവിടെ പ്രിൻസിപ്പൽ, പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡാണ് പ്രിൻസിപ്പൽ, ഇത്രയും എമൗണ്ടാണ് ഇവിടെ പ്രിൻസിപ്പൽ. ഇവിടെ പ്രിൻസിപ്പൽ വരുന്നത് ഈ സംഭവമാണ് ഇവിടെ പ്രിൻസിപ്പളായിട്ട് വരുന്നത്. ഓക്കെ, പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡാണ് ഇവിടെ പ്രിൻസിപ്പളായിട്ട് വരുന്നത്. കാരണം എന്താണ്, ഒന്നാമത്തെ വർഷാവസാനം ഉള്ള ടോട്ടൽ എമൗണ്ടാണ് രണ്ടാമത്തെ വർഷത്തെ പ്രിൻസിപ്പൽ അല്ലേ. ഓക്കെ, ഇനി എന്ന് ഇവിടെ എന്ന് എന്ന് പറയുന്നത് ഒന്ന്, ആറെന്ന് പറയുന്നത് ആറ് തന്നെ ബൈ ഹൺഡ്രഡ്. അപ്പോൾ നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് എഴുതി നോക്കാം, ഐ ഈസ് ഈക്വൽ ടു പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ്. ഈ ഒന്ന് ഗുണിച്ച് കഴിയുമ്പോൾ ആറ് തന്നെ അല്ലേ, ഒന്ന് ഇൻറ്റു ആറ് ആറ് തന്നെ ബൈ ഹൺഡ്രഡ്, ഓൾ ഡിവൈഡ് ബൈ ഹൺഡ്രഡ്. ഇനി പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ്, ഇത് നമ്മൾ എന്ത് ചെയ്തു, ഈ ആർ ബൈ ഹൺഡ്രഡ് കുറച്ച് ഇതിൻ്റെ അടിയിൽ നിന്നും മാറ്റി ആറിൻ്റെ താഴെ എഴുതി, ഈ ഹൺഡ്രഡ് ആറിൻ്റെ താഴെ എഴുതി. അപ്പോൾ പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ്. ഇനി ഇങ്ങനെയാണ് നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് എത്രയാണ്, ഇൻട്രസ്റ്റ് ഇപ്പോൾ ഇൻട്രസ്റ്റ് എത്രയാണ്, ഇൻട്രസ്റ്റ് ഐ ഈസ് ഈക്വൽ ടു ഇങ്ങനെ വരുന്നു, ഇൻട്രസ്റ്റ് ഐ ഈസ് ഈക്വൽ ടു പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ്. അപ്പോൾ എമൗണ്ട് അറ്റ് ദി എൻഡ് ഓഫ് സെക്കൻഡ് ഇയർ, രണ്ടാമത്തെ വർഷ അവസാനം കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് എന്താണ്, പി പ്ലസ് ഐ പ്രിൻസിപ്പലും ആ സമയത്ത് ആ വർഷം ഉണ്ടായിട്ടുള്ള ഇൻട്രസ്റ്റും. നമുക്ക് പി എന്ന് തന്നത് നമുക്കറിയാം മൊത്തം എന്തായിരിക്കും, ഇവിടെ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടിയത് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡാണ് നമുക്ക് കിട്ടിയുള്ളത് അല്ലേ. രണ്ടാമത്തെ വർഷമുള്ള പി, ആ പി നമ്മൾ ഇവിടെ എഴുതുന്നു. നേരത്തെ ഒക്കെ ചെയ്ത പോലെ തന്നെ ഇവിടെ ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും, എപ്പോഴും ഇൻട്രസ്റ്റ് എന്തായിരിക്കും, ഈ സംഗതിയാണ് ഇവിടെ ഇൻട്രസ്റ്റ്. ഐ സിക്കൽ ടു പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡാണ് ഇവിടെ ഇൻട്രസ്റ്റ്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ എഴുതി പി ഇൻറ്റു വൺ പ്ലസ് ആർ വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ്, ഇതാണ് ഇവിടുത്തെ ഇൻട്രസ്റ്റ്. നമ്മൾ സാധാരണയായിട്ട് എമൗണ്ട് കണക്കാക്കുന്നത് എങ്ങനെയാണ്, പിയും ആ വർഷത്തെ ഇൻട്രസ്റ്റും. ഇവിടെ പി എന്ന് ഈ വർഷത്തെ പി എന്ന് പറയുന്നതാണ് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡാണ് ഈ വർഷത്തെ പ്രിൻസിപ്പൽ. അതോടൊപ്പം തന്നെ ഐ എന്ന് കാൽക്കുലേറ്റ് ഐ എന്താണെന്ന് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞു, ഐ ഈസ് ഈക്വൽ ടു പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ്, അത് നമ്മളിവിടെ എഴുതി. അപ്പോൾ ഇത് ഐ ആണ്.
ഈ കാണിക്കുന്ന സാധനം ഐ മാത്രമാണ് ഇത് നമുക്ക് ഐ എന്ന് പറയാം ഇത് ഐ നമുക്ക് ഐ എന്ന് സൂചിപ്പിക്കാം അത് ഐ ആണ് ഇത് ഇത്രയും ഭാഗം ഐ നമ്മൾ ഇത് കണ്ടെത്തിയതാണ് ഉണ്ടോ പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ് ഇതാണ് ഐ നമ്മൾ അന്ന് അറേഞ്ച് ചെയ്ത് എഴുതിയപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടി ഇത്രയേ ഉള്ളൂ ഇതാണ് എന്ത് ഐ നമുക്ക് പി അറിയണം പി നമ്മൾ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട് രണ്ടാമത്തെ വർഷത്തിൻ്റെ തുടക്കത്തിൽ ഒന്നാമത്തെ വർഷത്തിലെ അവസാനത്തെ പി ആണ് രണ്ടാമത്തെ വർഷത്തിലെ സ്റ്റാർട്ടിങ്ങിലുള്ള പി അതൊന്ന് നോക്കാം ഇവിടെ ഫസ്റ്റ് ഇയറിലെ എമൗണ്ട് ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ആണ് അല്ലേ അതുതന്നെയാണ് സെക്കൻഡ് ഇയറിലെ സെക്കൻഡ് ഇയറിലെ പ്രിൻസിപ്പലും ഫസ്റ്റ് ഇയറിൽ കിട്ടുന്ന എമൗണ്ടാണ് സെക്കൻഡ് ഇയറിലെ പ്രിൻസിപ്പല് അപ്പം നമ്മുടെ കാണുന്നുണ്ട് പി എന്ന് പറയുന്നതാണ് പി വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇതാണ് പ്രിൻസിപ്പല് ബാക്കിയൊക്കെ അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഇനി എമൗണ്ട് എന്ന് പറയുന്നത് സെക്കൻഡ് ഇയറിലെ പലിശ എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഈ പി എൻ ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ് ഉണ്ടോ പി വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് നമ്മളുടെ എൻ എന്ന് പറയുന്നത് ഒന്നായതുകൊണ്ട് അങ്ങനെ എഴുതി ഒന്നെന്ന് എഴുതി അപ്പോൾ നമ്മൾ ആറ് മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ അപ്പോൾ പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ് അപ്പോൾ നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് ഒന്നും കൂടെ ചുരുക്കിയിട്ട് ഒന്നും കൂടെ റീഅറേഞ്ച് ചെയ്ത് നമുക്കിങ്ങനെ പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇൻറ്റു ഹൺഡ്രഡ് അല്ല ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ് എന്ന് എഴുതാം ഇതാണ് നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് ഇനി ഒന്നാം രണ്ടാമത്തെ വർഷത്തിൻ്റെ അവസാനം കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് എന്താകുന്നു അപ്പം നമുക്ക് രണ്ടാമത്തെ വർഷം കിട്ടുന്ന ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് ഈ രണ്ടാമത്തെ വർഷത്തിലെ പ്രിൻസിപ്പലായിട്ടുള്ള ഈ സംഭവം പിന്നെ ആ വർഷത്തിനുണ്ടായിട്ടുള്ള ഇൻട്രസ്റ്റ് ഈ ഭാഗം ഇത്രയും ഭാഗം ഇതാണെന്ത് ഇത് ഈ സംഭവമാണ് നമുക്ക് എന്തെന്ന് പറയാം ഇതിനെ നമുക്ക് എന്തെന്ന് പറയാം ഇതിനെ നമുക്ക് ഇൻട്രസ്റ്റ് എന്ന് പറയാം ഇതിനെ നമുക്ക് എന്തെന്ന് പറയാം ഇത് നമുക്ക് പ്രിൻസിപ്പൽ എന്ന് പറയാം പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് പ്രിൻസിപ്പലും ഇൻട്രസ്റ്റ് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ് ഇൻട്രസ്റ്റ് ഇത് രണ്ടും കൂടെ നമ്മൾ എഴുതുമ്പോൾ ഈ ഫോർമുല നമുക്ക് എങ്ങനെ ചെയ്യാം പി പ്ലസ് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് രണ്ടിലും ഉണ്ട് ഇതിൽ ഈ രണ്ട് ഭാഗത്തും പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഉണ്ട് അത് കോമൺ ആയിട്ട് എടുത്തു പിന്നെ ഇവിടെ എന്താ ഉണ്ടാവുക ഒന്ന് അതിവിടെ എഴുതി പിന്നെ ഇവിടെ എന്താ ബാക്കി ഉണ്ടാവുക ആർ ബൈ ഹൺഡ്രഡ് അത് എഴുതി അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇക്വേഷൻ കിട്ടി ഇങ്ങനെ ഒരു ഇക്വേഷൻ നമുക്ക് കിട്ടുന്നു ഇങ്ങനെ ഒരു ഇക്വേഷൻ കിട്ടുന്നു അപ്പോൾ പി രണ്ടാം എമൗണ്ട് വരുന്നത് രണ്ടാമത്തെ വർഷത്തിൻ്റെ അവസാനം കിട്ടുന്ന എമൗണ്ട് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് എന്നാണ് കിട്ടുക അപ്പോൾ നമ്മളതിനെ എന്ത് ചെയ്തു രണ്ട് ഇവിടെ വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് രണ്ടെണ്ണം വരുന്നുണ്ട് അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം എന്ത് ഇങ്ങനെ എഴുതാം പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ ഇങ്ങനെ എഴുതാം ഇതാകുന്നു മൂന്നാമത്തെ വർഷത്തെ പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് അപ്പോൾ മൂന്നാമത്തെ വർഷത്തെ പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ അപ്പോൾ പ്രിൻസിപ്പൽ ഫോർ ദി തേർഡ് ഇയർ ദാറ്റ് ഈസ് ഈക്വൽ ടു പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ മൂന്നാമത്തെ വർഷത്തേക്കുള്ള ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്
interest for the third year is equal to PNR by 100 by PNR by PNR by 100. Okay, P in the variant than P into 1 plus R by 100 whole square than P. Ivide N 1 R R by 100. Panamak amount at the end of third year. Monamata worship in Avasan and the Makituna amount in the variant P plus I. Principal interest in good Kutuna. That is P and Dagunu P into 1 plus R by 100 the whole square. Dagunu. നമുക്ക് മൂന്നാമത്തെ വർഷം വരുന്ന ഇൻട്രസ്റ്റ് സോറി പ്രിൻസിപ്പൽ പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഓൾ ദ ഹോൾ സ്ക്വയർ ഇതാണ് പ്രിൻസിപ്പൽ. ഐ എന്താകുന്നു? ഐ ഇസ് ഇക്വൽ ടു പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദ ഹോൾ സ്ക്വയർ ഇൻറ്റു വൺ ബൈ വൺ ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ് അതാകുന്നു അതാകുന്നു ഇത്. ഓക്കെ, നമുക്ക് മൊത്തത്തിൽ എങ്ങനെ വരുന്നു അവസാനം? പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ പ്ലസ് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ ഇൻറ്റു വൺ ആർ ബൈ ഹൺഡ്രഡ്. മൂന്നാമത്തെ വർഷം കിട്ടുന്ന എമൗണ്ട് നമുക്ക് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ ആണ്. കാൽക്കുലേറ്റ് നമ്മളിത് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ. ഇവിടെ വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ അല്ലേ, രണ്ട് കോമൺ ആണ്. മൂന്നാമത്തെ വർഷവും അതുപോലെ തന്നെ നമ്മളിവിടെ മൂന്നാമത്തെ വർഷത്തെ പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ അതാകുന്നു ഇത്. ഈ സംഭവം പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഹോൾ സ്ക്വയർ ആണ് ഇവിടെ മൂന്നാമത്തെ വർഷത്തെ അവസാനം നമ്മൾ പി ആയി കണക്കാക്കുന്നത്. ഇനി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ ഇൻറ്റു വൺ ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ്. അപ്പോൾ അതാകുന്നു ഇത്, ഇൻട്രസ്റ്റ് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഹോൾ സ്ക്വയർ ഇൻറ്റു ആർ ബൈ ഹൺഡ്രഡ്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ കോമൺ ആയിട്ട് വരുന്നത് ഈ ഇക്വേഷനിൽ ഈ പ്ലസിൻ്റെ ഈ വശത്തും പ്ലസിന് അപ്പുറത്തും ഇപ്പുറത്തും അപ്പുറത്തും കിടക്കുന്നത് കോമൺ ആയിട്ട് വരുന്ന സംഭവം പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് തന്നെയാണ്. പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് അങ്ങനെ കോമൺ ആയിട്ട് നമ്മൾ പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഇത് ഹോൾ സ്ക്വയർ രണ്ടും രണ്ട് ഭാഗത്തുണ്ട്, അത് നമ്മൾ കോമൺ ആയിട്ട് എടുക്കുന്നു. അപ്പോൾ പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ ഇൻറ്റു ഈ ഭാഗത്ത് എന്താണുള്ളത്? ഒന്ന്. ആ ഭാഗത്ത് ബാക്കിയുള്ളത് ആർ ബൈ ഹൺഡ്രഡ്. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടും, അവസാനം ഇങ്ങനെ കിട്ടും, പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ സ്ക്വയർ ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ്. ദാറ്റ് ഇസ് ഈക്വൽ ടു പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ്. അപ്പോൾ നമുക്ക് ഇവിടെ സെയിം സാധനം തന്നെ അല്ലേ അല്ലേ, അങ്ങനെ ആകുമ്പോൾ എന്തും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ രണ്ടും ഇവിടെ ഒന്നും അത് മൂന്നായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ദി ഹോൾ ക്യൂബ് എന്ന് കിട്ടും. സിമിലർലി എമൗണ്ട് അറ്റ് ദി എൻഡ് ഓഫ് nth ഇയർ, n വർഷത്തിൽ നമുക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് എ ഇസിക്കൽ ടു പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഓൾ റൈസ് ടു എൻ. നിങ്ങൾ ഈ ഇക്വേഷനാണ് പഠിക്കേണ്ടത്. മറ്റുള്ളത് മറ്റ് നേരത്തെ കണ്ടത് ഡെറിവേഷനാണ് എങ്ങനെ വരുന്നതെന്ന് കാണിക്കുന്നതാണ്. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഇത് മാത്രം നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ സിമിലർലി എമൗണ്ട് ഓഫ് ദ എൻഡ് ഓഫ് ദ എൻത്ത് ഇയർ എ ഇസിക്കൽ ടു പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഓൾ റൈസ് ടു എൻ. ഇത് എങ്ങനെ വരുന്നു എന്നാണ് ഇതുവരെ കാണിച്ചത്, ഈ ഇക്വേഷൻ എങ്ങനെ കിട്ടുന്നു എന്നാണ്. പക്ഷേ നിങ്ങൾ ഈ ഇക്വേഷൻ ഓർത്തിരുന്നാൽ മതി, ഇത് മാത്രമാണ് നിങ്ങൾക്ക് ആവശ്യമായി വരുന്നത്. ഓക്കെ, അപ്പോൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് സി ഐ ഇസ് ഇക്വൽ ടു എ മൈനസ് പി, ദാറ്റ് ഇസ് ഇക്വൽ ടു പി ഇൻറ്റു വൺ പ്ലസ് ആർ ബൈ ഹൺഡ്രഡ് ഓൾ റൈസ് ടു എൻ മൈനസ് പി. അപ്പോൾ ഇന്ന് നിങ്ങൾ ഇത്രയും പഠിച്ചു. എന്താണ് ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൽ എങ്ങനെയാണ് എമൗണ്ട് കണ്ടുപിടിക്കുന്നത്? എമൗണ്ട് ടോട്ടൽ എമൗണ്ട് കണ്ടുപിടിക്കേണ്ട സൂത്രവാക്യം അല്ലെങ്കിൽ ഇക്വേഷൻ എന്താണ്? ഇതാണ് ഇന്ന് കണ്ടുപിടിച്ചത് അല്ലെ, ഇതാണ് ഇന്ന് മനസ്സിലാക്കിയത്. ഇവിടെ
ഒരു എങ്ങനെയാണ് നമ്മൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പ്രോബ്ലം വഴി മനസ്സിലായി. അതുപോലെ തന്നെ ഒരു ഏതെങ്കിലും ഒരു പ്രത്യേക വർഷം നമ്മൾ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും മനസ്സിലായി. ഇവിടെ എന്നിന് പകരം നമുക്ക് വർഷം ഏതും കൊടുക്കാം. അപ്പോൾ എൻത്ത് വർഷം ഏതെങ്കിലും ഒരു വർഷത്തിലെ എത്ര എമൗണ്ട് ഉണ്ടായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യാൻ എന്നത് നമുക്ക് ടോട്ടൽ എമൗണ്ട് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇക്വേഷനാണ് ഇത്. എ സിക്കിൾ ടു ഇവിടെ എ എന്ന് പറയുന്ന ടോട്ടൽ എമൗണ്ട്. അപ്പോൾ എൻ എന്ന് പറയുന്നത് ഒരു 6 വർഷം എന്ന് കണക്കാക്കുക, വിചാരിക്കുക, ജസ്റ്റ് ഇമാജിൻ 6 വർഷമാണെന്ന് വിചാരിക്കുക. അങ്ങനെ ആറാമത്തെ വർഷത്തെ ടോട്ടൽ അവസാനം ടോട്ടൽ എമൗണ്ട് എത്ര കിട്ടുമെന്ന് കണക്കാക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന എമൗണ്ടിനാണ് നമ്മൾ എ എന്ന് പറയുന്നത്. ഇത് പ്രിൻസിപ്പൽ. നമുക്ക് ആ അവസാനം ആറാമത്തെ വർഷ അവസാനം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആറാമത്തെ വർഷത്തിൽ ഉണ്ടായിരുന്ന പ്രിൻസിപ്പൽ എത്രയാണ് അതും, പിന്നെ നമ്മൾ ആ റേറ്റ്, ഇത് വർഷത്തിൻ്റെ നമ്പർ, ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇനി കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എത്രയാണെന്ന് അറിയുന്നതിന് വേണ്ടി നേരത്തെ ചെയ്ത പോലെ ടോട്ടൽ എമൗണ്ടിൽ നിന്നും നമുക്ക് എന്ത് മൈനസ് ചെയ്താൽ മതി, പ്രിൻസിപ്പൽ മൈനസ് ചെയ്താൽ മതി. അപ്പോൾ എ മൈനസ് ബി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ടോട്ടൽ ഇൻട്രസ്റ്റ് എത്ര കിട്ടിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ എ എന്ന് പറയുന്നത് പി ഇൻറ്റു 1+R/100 ഓൾ റെസ്റ്റ് ചെയ്യാൻ, ഇത് തന്നെ മൈനസ് പി. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടെത്താം. ഇന്നത്തെ ക്ലാസ് ഇത്രയും മതി. താങ്ക് യു.